എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളുടെ മോഷൻ സെൻസറിനെ പറ്റി നമ്മളൊന്ന് ജസ്റ്റ് നോക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് ആ മോഷൻ സെൻസർ വെച്ചിട്ട് നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് നിങ്ങളുടെ വീടുകളിലും ഓഫീസുകളിലും ഷോപ്പിലുമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു സെക്യൂരിറ്റി അലാം എങ്ങനെ നിർമ്മിക്കും എന്നുള്ളതാണ് നമ്മൾ ജസ്റ്റ് നോക്കാൻ പോകുന്നത്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് 1-2 ഐറ്റംസ് കിട്ടാത്തതുകൊണ്ട് നമുക്ക് ഇന്ന് അസംബ്ലിങ് നടക്കില്ല. അപ്പോൾ അത് വാങ്ങിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു അലാം എങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ അതെങ്ങനെയാണ് ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഷൻ സെൻസറുണ്ട്, അതേപോലെ തന്നെ ഒരു ഹൂട്ടറുണ്ട്, ഇൻട്രൂഡർ അലാം പോലത്തെ ഒരു ഹൂട്ടറുണ്ട്, ഒരു റിലേ മൊഡ്യൂളുണ്ട്. പിന്നെ നമുക്കിനി വേണ്ടതെന്ന് പറഞ്ഞാൽ LDR സെൻസറും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. പിന്നെ 12 വോൾട്ടിൻ്റെ ഒരു പവർ സപ്ലൈയും കാര്യങ്ങളും വേണം. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ആദ്യം ഈ എല്ലാ ഐറ്റംസും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ, ശേഷം നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ബ്ലോക്ക് ഡയഗ്രം ഒന്ന് നോക്കാം. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നോർമലി ഇപ്പോൾ ഈ ഇൻട്രൂഡർ എല്ലാം നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ആൾ സെൻസ് ചെയ്യും, ആളിനെ കണ്ടാൽ തന്നെ അല്ലെങ്കിൽ ആളിൻ്റെ ആ പ്രസൻസ് ഉള്ളപ്പോൾ തന്നെ അതിൻ്റെ ഇൻഫ്രാറെഡ് റേഡിയേഷൻ വെച്ച് വർക്കാവും. സോ നമ്മളിപ്പോൾ ഒരു ഓഫീസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ഡേ ടൈമിൽ. സോ ഡേ ടൈമിൽ ഇത് ഒരിക്കലും വർക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അതിൻ്റെ ഇൻ്റർലോക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു LDR സെൻസറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ വർക്കിംഗ് ഇത്രയേ ഉള്ളൂ. ഒരു പവർ സപ്ലൈ നമ്മൾ എടുക്കുന്നു, ഒരു 12 വോൾട്ടിൻ്റെ ഒരു പവർ സപ്ലൈ വരും. നമുക്ക് 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈ എടുക്കുന്നു, LDR സർക്യൂട്ടറിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ ഈ സർക്യൂട്ട് LDR സർക്യൂട്ട് കാര്യങ്ങൾ റിലേ ആക്ടിവേറ്റ് ചെയ്യുന്ന LDR സർക്യൂട്ടൊക്കെ നമ്മൾ നിർമ്മിക്കുമെന്ന് നമുക്കത് പറയാം. ഓക്കെ, LDR സർക്യൂട്ടിൽ കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാം, നോർമലി ഡേ ലൈറ്റ് ഉള്ളപ്പോഴത്തേനും അത് സെൻസ് ആവും, പക്ഷേ ഔട്ട്പുട്ട് കിട്ടത്തില്ല. അപ്പം LDR വൺസ് സെൻസ് ആയി കഴിഞ്ഞാൽ ഈ റിലേ വഴി നമുക്കൊരു ഔട്ട്പുട്ട് കിട്ടും. 12 വോൾട്ട് ഇതിലൂടെ കിട്ടുകയും അത് നേരെ മോഷൻ സെൻസറിൽ നമ്മൾ കൊടുത്തിട്ട് മോഷൻ സെൻസർ ആ ടൈമിൽ നമുക്ക് വർക്കാവുകയും ചെയ്യും. ഓക്കെ, അങ്ങനെ വർക്കാവുന്ന വഴി നമുക്ക് ഇതിൻ്റെ മോഷൻ സെൻസറിൻ്റെ ഡയറക്റ്റ് ഔട്ട്പുട്ട് ഒരു ഹൂട്ടറിലോ കാര്യങ്ങളിലോ കൊടുക്കാൻ പറ്റില്ല. കാരണം അത് ലോജിക്ക് ഹൈ മാത്രമേ ആവുന്നുള്ളൂ. സോ അതിനെ നമ്മൾ ഒരു റിലേ വഴി കൊടുത്ത്, ഞാൻ പറഞ്ഞ പോലെ നമുക്ക് 2 രീതിയിൽ സംഭവം ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നു, ലാച്ച് ചെയ്ത രീതിയിലും അല്ലാത്ത രീതിയിലും ആക്കാൻ പറ്റും. സോ അങ്ങനെ കൊടുത്ത് ഈ റിലേ മൊഡ്യൂൾ വെച്ചിട്ട് നമുക്ക് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമുക്കൊരു ഹൂട്ടറിൽ കൊടുത്താൽ, ഒരു 12 വോൾട്ടിൻ്റെ ഇതുപോലെയുള്ളൊരു ഹൂട്ടറിൽ കൊടുത്താൽ ഈ സംഭവം ഭയങ്കര ശക്തിയോടുകൂടി അടിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ. നമ്മളിത് കൂടുതലായിട്ട് ഉണ്ടാക്കുമ്പം അതിൻ്റെ സർക്യൂട്ടും കാര്യങ്ങളും കൂടുതൽ വ്യക്തതയോടെ നമുക്ക് നോക്കാം. ഇതേപോലെ ഒരു റൂഫിൽ നമ്മളിത് മൗണ്ട് ചെയ്യുന്നു. അതായത് ഈ ഒരു സെൻസറിൻ്റെ എല്ലാം കൂടി ഒരു നല്ലൊരു ബോക്സിലാക്കിയതിന് ശേഷം നമ്മൾ പവർ സപ്ലൈയും കൊടുത്തിട്ട് ഒന്ന് ഓൺ ആക്കിയിടുന്നു. അപ്പം നമുക്കറിയാം, ഡേ ടൈമിൽ ഈ LDR സെൻസർ ഉള്ളതുകൊണ്ട് തന്നെ ഇത് ആക്ടിവേറ്റ് ആകത്തില്ല. നമ്മൾ ഇത് ഓഫീസിലെ പണികളെല്ലാം കഴിഞ്ഞ് നമ്മൾ ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സംഭവം LDR സെൻസർ സിഗ്നൽ പിക്ക് ചെയ്യും, അത് ഓൺ ആവുകയും ചെയ്യും. പിന്നെ ആര് എൻ്റർ ചെയ്തെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ആ ഹ്യൂമൻ പ്രസൻസ് എപ്പോൾ എൻ്റർ ചെയ്യുന്നു അപ്പം ഈ സംഭവം ഇത് എന്താ പറയുക, നല്ല രീതിയിൽ ഈ ഹൂട്ടർ വർക്ക് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ശബ്ദത്തോടു കൂടി അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഓക്കെ, ഇതതിൻ്റെ ഒരു ആപ്ലിക്കേഷനാണ്. ശരിക്കും പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. നമ്മുടെ മോഷൻ സെൻസർ വെച്ചിട്ട് നിങ്ങൾക്ക് ഓഫീസിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ഷോപ്പുകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു കാര്യമാണ്. നിങ്ങൾക്കും ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താങ്ക് യു. സൈനിങ് ഓഫ്.